നമസ്കാരം. അലർജിയെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന അലർജി എന്ന് പറയുന്നത് അലർജിക് റൈനൈറ്റിസ്, അലർജിയിലുണ്ടാകുന്ന ജലദോഷം, തുമ്മൽ, അതാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. എന്തുകൊണ്ടാണ് അലർജി ഉണ്ടാകുന്നത്? അലർജിക് എന്ന് പറയുന്ന അസുഖം പാരമ്പര്യമായിട്ടുണ്ടാകുന്ന ഒരു അസുഖമാണ്. മാതാപിതാക്കളിൽ നിന്ന് കിട്ടുന്ന ഒരു അസുഖമാണ് അലർജിക് റൈനൈറ്റിസ്. ഇത് പറഞ്ഞിട്ട് എല്ലാ കുട്ടികൾക്കും കിട്ടേണ്ട കാര്യമില്ല. ആ ജീനാണ് മാതാപിതാക്കളിൽ നിന്ന് ഓരോ ക്യാരക്ടേഴ്സ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ആ ജീൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് അലർജിക് റൈനൈറ്റിസ് വരണമെന്നില്ല. ഇത് വരാനായിട്ടുള്ള ഇപ്പോൾ കേരളത്തിലും ഇന്ത്യയിലും അലർജിക് റൈനൈറ്റിസിന് അലർജിയുടെ തോത് വളരെയധികം കൂടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം 40% കുട്ടികൾക്ക് അലർജിക് റൈനൈറ്റിസ് ഉണ്ടാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് പണ്ട് നിന്നും ഇപ്പോഴും വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നത്? എന്തുകൊണ്ട് ഇത് കൂടിയിട്ടുണ്ട്? നമ്മുടെ പ്രതിരോധ ശക്തിയിൽ, ഡിഫൻസ് മെക്കാനിസത്തിന് 2 ഘടകങ്ങളുണ്ട്. ഒന്ന് TH1 എന്ന് പറയും, മറ്റേത് TH2 എന്ന് പറയും. TH1 അതിനൊന്ന് T ഹെൽപ്പർ സെൽ 1, ആ ഗ്രൂപ്പ് ഇൻഫെക്ഷൻസ്, അങ്ങനെയുള്ള ഇൻഫെക്ഷൻസിന് വേണ്ടിയാണ് TH1 ആക്ട് ചെയ്യുന്നത്. പണ്ട് കാലങ്ങൾക്ക് നമുക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ, ടൈഫോയിഡ്, TB അങ്ങനെയുള്ള അസുഖങ്ങൾ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ കുട്ടികൾ മണ്ണിൽ കളിക്കുന്നു, പുഴയിൽ ചാടുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അണുബാധകൾ വളരെയധികം കൂടുതലായിട്ടുണ്ടാകുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഈ TH1 എന്നുള്ള ഘടകം വളരെയധികം ആക്റ്റീവായിരുന്നു. TH1 ആക്റ്റീവായിട്ടിരിക്കുമ്പോൾ TH2 കുറഞ്ഞിരിക്കും, താന്നിരിക്കും. TH1 അസുഖങ്ങൾക്ക്, അണുബാധയ്ക്ക് വേണ്ടിയുള്ളതാണ്, TH2 അലർജിക്കുള്ളതാണ്. അപ്പോൾ ആ പണ്ട് കാലങ്ങളിൽ അണുബാധകൾ കൂടുതലുണ്ടായിരുന്നു. കുട്ടികൾ വെള്ളത്തിൽ പോയി കളിക്കുന്നുണ്ടായിരുന്നു, പുറത്തു പോയി മണ്ണിൽ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അണുബാധ കൂടുതലുണ്ടാകുന്നു. TH1 കൂടിയിരിക്കുന്നു, TH2 കുറഞ്ഞിരിക്കുന്നു. ഇൻഫെക്ഷൻസ് കൂടുന്നു, അതിനുവേണ്ടിയുള്ള പ്രതിരോധ ശക്തി കൂട്ടിയിരുന്നു. അലർജിക്ക് വേണ്ടിയുള്ള ഒരു ആവശ്യം വന്നിരുന്നില്ല. ഇപ്പോൾ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ആൻറ്റിബയോട്ടിക്സും ഒക്കെ വന്നു. അപ്പോൾ അണുബാധയുടെ തോത് വളരെയധികം കുറഞ്ഞിരിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോഴുള്ള കുട്ടികൾ പുറത്തിറങ്ങുന്നില്ല, മണ്ണിൽ കളിക്കുന്നില്ല, വെള്ളത്തിൽ പോയി കളിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇൻഫെക്ഷൻസ്, അണുബാധ വളരെ കുറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ TH1 എന്നുള്ള ഘടകം താന്നിരിക്കുന്നു. അതുകൊണ്ട് TH2 അലർജിയുടെ ഭാഗം കൂടി വരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിലും ഇന്ത്യയിലും അലർജിയുടെ തോത് വളരെയധികം കൂടിയിരിക്കുന്നത്. ഈ അലർജിയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണുന്നത് അലർജിക് റൈനൈറ്റിസ് ആണ്. അലർജിക് റൈനൈറ്റിസ് എന്ന് പറഞ്ഞാൽ മൂക്കുന്നുണ്ടാകുന്ന തുമ്മലും ആ ജലദോഷവും അലർജി കൊണ്ടുണ്ടാകുന്ന, അതാണ് അലർജിയിൽ ഏറ്റവും കൂടുതൽ കാണുന്നത്. അലർജി സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ തുടർന്ന് വരുന്ന വീഡിയോകളിലൂടെ ഡോക്ടർ മാത്യു ഡൊമിനിക് നിങ്ങളോട് പങ്കുവെക്കുന്നതായിരിക്കും. ഈ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ, ആരോഗ്യപാഠം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആരോഗ്യപാഠം ഫേസ്ബുക്ക് പേജ് ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. നന്ദി, നമസ്കാരം.